Delight yourself in the Lord and He will give you the desires of your heart. Psalm 37:4. A delightful good morning to respected parents and my dear children. October 1st is the feast of our patron Saint Cherubusha. We celebrated every year on this day as Cherubusha Day. Therese Martin was the last of 9 children born to Louise and Celine Martin on January 2, 1873 in Alencon, France. At age 15, she entered the Carmelite convent in Lisieux to give her whole life to God. She took the religious name Sister Therese of the Child Jesus and the Holy Face. Living a hidden, simple life of prayer, she was gifted with great intimacy with God. Through sickness and dark nights of doubt and fear, she remained faithful to God, rooted in His merciful love. After a long struggle with tuberculosis, she died on September 30, 1897, at the age of 24. Her last words were the story of her life, "My God, I love you." The world came to know Therese through her autobiography, Story of a Soul. Therese lived and taught spiritually of attending to everyone and everything well and with love. Therese's spirituality is of doing the ordinary with extraordinary love. She loved flowers and saw herself as the little flower of Jesus, who gave the glory to God by just being her beautiful little self among all the other flowers in God's garden. Because of this beautiful analogy, the title Little Flower remained with Saint Therese. Her inspiration and powerful presence from heaven touched by many people very quickly. Roses have been described and experienced as Saint Therese's signature. Countless millions have been touched by intercession and imitate for the little way. Once she was declared blessed, it took only 2 years for the necessary next 2 miracles to be approved. Therese became a saint because of the way she responded wholeheartedly to God's love and the grace of the Holy Spirit within her. Our patroness, Saint Cherubusha, says us, "Even when along the cheerful, remembering always that you are in the sight of the angels." I wish and pray that we all may be blessed with the special graces from Saint Cherubusha throughout our life. Saint Cherubusha, pray for us. Thank you. സ്വർഗവാസികളുടെ ആനന്ദവും തിരുസഭയുടെ അലങ്കാരവും കർമ്മലയുടെ അഭിമാനവുമാണ് വിശുദ്ധ ചെറുപുഷ്പം. ലാളിത്യമാർന്ന ജീവിതശൈലി സ്വന്തമാക്കി ആധ്യാത്മിക ശിശുത്വത്തിൻ്റെ ഭാവങ്ങൾ ജീവിതത്തിൽ പകർത്തി ജീവിച്ചു. വിശുദ്ധയുടെ കുറുക്കു വഴി കാച്ചി കുറുക്കിയാൽ ലഭിക്കുന്ന ഭാവങ്ങളാണ് സ്നേഹവും ദൈവാശ്രയവും. അവൾ പറയുകയുണ്ടായി, എൻ്റെ 3-ാമത്തെ വയസ്സ് മുതൽ നല്ല ദൈവത്തിന് ഞാനൊന്നും നിരസിച്ചിട്ടില്ല. എന്നാൽ അതിൻ്റെ മാഹാത്മ്യം എൻ്റേതല്ല. സ്വയൻസ് സന്ധ്യയിൽ അസ്തമന സൂര്യം വൃക്ഷശിഖരങ്ങളെ എങ്ങനെയാണ് സ്വർണമയമാക്കുന്നത് എന്ന് കാണുന്നില്ലേ? അതുപോലെ എൻ്റെ ആത്മാവ് പ്രകാശമാനമായി കാണപ്പെടുന്നെങ്കിൽ അതിൻ്റെ കാരണം ദൈവസ്നേഹ കിരണങ്ങൾ എൻ്റെ മേൽ പതിക്കുന്നത് കൊണ്ടാണ്.
സ്നേഹത്തിന്റെ മാർഗത്തിൽ ത്വരിത ഗമനം ചെയ്യാൻ പറ്റിയ ഏക മാർഗം എപ്പോഴും കുഞ്ഞായിരിക്കുകയാണ്. സ്നേഹസൂര്യനായ യേശുവിൽ മുങ്ങി താഴാനും ജ്വലിച്ചെരിയുവാനും അവൾ കൊതിച്ചു. അങ്ങനെ ഹൃദയഫലകങ്ങളിൽ കുത്തിയെടുത്ത യേശു രൂപത്തിൽ തന്റെ ദൃഷ്ടികൾ സദാ പതിപ്പിച്ച് സ്വർഗതീരം ലക്ഷ്യമാക്കി ലോകസാഗരത്തിലൂടെ അവളുടെ ചെറുതോണി നിർഭയം തുഴഞ്ഞു. സുഹൃത സമ്പാദനത്തിൽ ആരെയും മുന്നിലാകാൻ അനുവദിക്കില്ല എന്ന തീഷ്ണതയാൽ തന്റെ ജീവിതത്തിൽ ചില കർശന നിയന്ത്രണങ്ങൾ വരുത്തി എന്തിനും ഏതിനും ഉടനടി ശേഷം പറയുക, എടുത്തുചാടി മറുപടി പറയുക എന്ന പ്രവണതയെ അവൾ കർശനമായി നിയന്ത്രിച്ച് കീഴടക്കി. നമുക്കും ഇതുപോലെ ചെറിയ ത്യാഗപ്രവൃത്തികൾ ചെയ്യാം. സ്വർഗത്തിൽ എത്തിച്ചേരാൻ അവൾ കണ്ടുപിടിച്ച സ്നേഹത്തിന്റെ, ചെറുതാകലിന്റെ, ത്യാഗത്തിന്റെ, സഹനത്തിന്റെ, വിസ്മരിക്കപ്പെടലിന്റെ കുറുക്കു വഴി നമുക്കും പിൻചെല്ലാം. ഈ ധന്യനിമിഷത്തിൽ വിശുദ്ധ ചെറുപുഷ്പത്തിന്റെ നാമത്തിൽ സ്ഥാപിതമായ നമ്മുടെ വിദ്യാലയത്തെ ദൈവതൃക്കരങ്ങളിൽ കാഴ്ചവെക്കാം. സ്ഥാപനത്തെ നന്മയിലേക്കും ഉന്നതിയിലേക്കും നയിച്ചുകൊണ്ടിരിക്കുന്ന സ്നേഹമുള്ള ഹെഡ്മിസ്റ്റർ സിസ്റ്റർ റോസ്മിൻ വർഗീസിനെയും സിസ്റ്ററിനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന എല്ലാ അധ്യാപകരെയും അനധ്യാപകരെയും അവരുടെ കുടുംബങ്ങളെയും സ്നേഹപൂർവം ഓർക്കുന്നു. ഇവരിലേക്ക് അങ്ങയുടെ അനുഗ്രഹ പൂമഴ ചൊരിയണമേ. ഇവിടെ വിദ്യാഭ്യാസിക്കുന്ന എല്ലാ കുഞ്ഞുമക്കളെയും അവരുടെ മാതാപിതാക്കളെയും മറ്റ് പ്രിയപ്പെട്ടവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഈ സ്ഥാപനത്തിന്റെ എല്ലാ ഉപകാരികളെയും അവരുടെ ജീവിതാവശ്യങ്ങളിൽ സഹായിച്ചനുഗ്രഹിക്കണമേ. വിശുദ്ധ ചെറുപുഷ്പത്തിന്റെ മധ്യസ്ഥതാൽ ഞങ്ങളെ ഓരോരുത്തരെയും ധന്യരാക്കണമേ എന്നും അനുഗ്രഹവരന്മാരി ചൊരിയണമേ എന്നും പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. Nothing will be impossible. Luca, chapter 1, verse 37. A very respected headmistress, Reverend Sister Rosemary Murgis, Sister Tessie Ambukan, Sister Harold, teachers, parents, and my dear friends. October 1st, St. Cherushpam Day. Therese Martin was born on January 2nd, 1873. She was born to Louise and Sally Martin in Allegan, France. At the age of 14, on Christmas Eve in 1886, Therese had conversion that transformed her life. From then on, her powerful energy and sensitive spirit were turned toward love instead of keeping herself happy. At age 15, she entered the Carmelite convent in Lisieux to give her whole life to God. Therese has been highly influential, model of sanctity for Catholics and for others, because of simplicity and practicality of her approach to spiritual life. Saint Therese loved nature and often used the imagery of nature to explain how the divine presence is everywhere, how everything is connected in God's loving care and arms. Therese saw herself as a little flower of Jesus because she was just like a simple white flower in forest and fields, unnoticed by greater population, yet growing and giving glory to God. Therese did not see herself
as a brilliant rose or an elegant lily, but simply as a small white flower. This is how she understood herself before the Lord. Simple and hidden, but blooming where God had planted her. Her inspiration and powerful presence from heaven touched many people very quickly. Therese lived and taught a spirituality of attending to everyone and everything, well and with love. The Feast of Saint Therese, the Little Flower, celebrates on October 1st each year. This date was chosen because Therese died on September 30, 1897, at the age of 24. Following the ancient custom of celebrating their entrance into heaven the next day, October 1st was chosen as the day to celebrate Teresa's life and eternity. May our partner Saint Cherushpam bless us all. Saint Cherushpam, pray for us. Thank you. ദൈവത്തിന്റെ സ്തുതി. ഓരോ കൊച്ചുപൂവിനുമുണ്ട് പറയാൻ നൂറു കൂട്ടം കാര്യങ്ങൾ. വേണ്ട ജലം തന്ന, നട്ടു വളർത്തി, തന്നെ താനാക്കിയവരെ കുറിച്ചും അതിലുപരി തന്നെ സൃഷ്ടിച്ച നല്ല ദൈവത്തെ കുറിച്ചും ഒരുപാട് പറയാനുണ്ട്. നമ്മുടെ ഇടയിലും മനോഹരയായ കൊച്ചുപൂവ് ജീവിച്ചിരുന്നു. വിശുദ്ധിയുടെ നർമ്മണം പരത്തിയ കൊച്ചുപൂവ്, അവളുടെ പേരായിരുന്നു വിശുദ്ധ കൊച്ചു ത്രേസ്യ. 1873 ജനുവരി 2 തീയതി ഫ്രാൻസിലെ അലഞ്ഞോൺ എന്ന കൊച്ചു ഗ്രാമത്തിൽ എല്ലാവർക്കും ആഹ്ലാദം പകർന്നുകൊണ്ട് ലൂയി മാർട്ടിനും സെലിയ ഗോറിനും തങ്ങളുടെ ദാമ്പത്യ വല്ലരിയിൽ വിരിഞ്ഞ 9-ാമത്തെ പുഷ്പമായിരുന്നു വിശുദ്ധ കൊച്ചു ത്രേസ്യ. കൊച്ചുറാണി എന്നായിരുന്നു അവളെ വിളിച്ചിരുന്നത്. കൊച്ചുറാണി വളർന്നു വന്നതിനോടൊപ്പം തന്നെ അവളുടെ ഉള്ളിലുള്ള വിശുദ്ധിയും വളർന്നു വന്നു. നാം ചെയ്യുന്ന നന്മകൾ ഈശോയ്ക്ക് കൊടുക്കുന്ന നല്ല നിറമുള്ള സുഗന്ധം പരത്തുന്ന പൂക്കളാണ്. ഈശോയ്ക്ക് അവ വളരെയധികം ഇഷ്ടമായിരിക്കും എന്ന് മനസ്സിലാക്കിയ കൊച്ചു ത്രേസ്യ എല്ലാ ദിവസവും രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് എത്ര നന്മകൾ ചെയ്തു എന്ന് പരിശോധിക്കും. എന്റെ ദൈവവിളി സ്നേഹമാണെന്ന് കണ്ടെത്തിയ കൊച്ചു ത്രേസ്യയുടെ ജീവിതം 24 വർഷം മാത്രമേ നീണ്ടു നിന്നുള്ളൂ. 1897 സെപ്റ്റംബർ 30 അവൾ സ്വർഗം പ്രാപിച്ചു. 1925 മെയ് 1 11-ാം പീസ് മാർപ്പാപ്പ അവളെ വിശുദ്ധിയായി പ്രഖ്യാപിച്ചു. സ്നേഹത്തിലൂടെ പ്രാർത്ഥനയിലൂടെ വിശുദ്ധി നേടിയ പുണ്യവതിയാണ് ചെറുപുഷ്പം എന്ന വിശുദ്ധ കൊച്ചു ത്രേസ്യ. ഒക്ടോബർ 1 വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെ ഓർമ്മ തിരുനാളായി ആചരിക്കുന്നു. സുഹൃത ജീവിതം ആഗ്രഹിക്കുന്ന എല്ലാവർക്കും വിശുദ്ധ കൊച്ചു ത്രേസ്യ വഴികാട്ടിയും മാതൃകയും ആകട്ടെ. ആമേൻ. കർമ്മസഭയുടെ ഓമന പുത്രിയായി സ്നേഹ ഗായികയായി പ്രഭതൂകുന്ന ഈ കുഞ്ഞുപുഷ്പം ലിസിവിലെ വിശുദ്ധ തെരേസ ലോകമെങ്ങും അറിയപ്പെടുന്ന വലിയ വിശുദ്ധയാണ്. ലൂയി മാർട്ടിന്റെയും സെലിൻ മാർട്ടിന്റെയും ദാമ്പത്യ വല്ലരിയിലെ ഈ 9-ാമത്തെ പുഷ്പം ബാല്യം മുതൽ വിശുദ്ധിയുടെ പടവുകൾ കയറുവാൻ കുറുക്കുവഴികൾ തേടി തുടങ്ങി. തിരുസഭയുടെ ഹൃദയത്തിൽ സ്നേഹമായിരിക്കാൻ, എളിമയിലൂടെ ദൈവകരങ്ങളിൽ ചേക്കേറുവാൻ അനുദിനം ആഗ്രഹിച്ച ഈ നറുപുഷ്പം ഹ്രസ്വമായ തന്റെ ജീവിതം വഴി ദീർഘമായ ചിന്തകൾക്കും ഓർമ്മകൾക്കും കാരണമായി ഇന്ന് പ്രശോഭിക്കുന്നു. ഇളം പ്രായത്തിൽ കന്യകാലയ ജീവിതം പുൽകി ചുമതലകൾ വലിയ സ്നേഹത്തോടെ നിറവേറ്റി ക്ഷയരോഗവും തത്തുല്യമായ രോഗപീഠകളും സഹിച്ച് വെറും 24-ാം വയസ്സിൽ മരിച്ച ഈ കന്യക സഭയിൽ വേദപ്രചാര വേലകളുടെ മധ്യസ്ഥയായി, അഖില ലോക മിഷൻ മധ്യസ്ഥയായി, ജന്മനാടിന്റെ ഔദ്യോഗിക മധ്യസ്ഥയായി വിരാജിക്കുന്നു. അവൾ കടലാസിൽ പകർത്തിയ സ്വന്തം ചിന്തകളും കാഴ്ചപ്പാടുകളും
അവളിലൂടെ പ്രവർത്തിച്ച ദൈവിക ശക്തിയുടെ തെളിവുകളാണ്. സഹനം, പ്രാർത്ഥന, അനുസരണം, വിധേയത്വം എന്നീ പുണ്യപുഷ്പങ്ങളുടെ നിറവും ഗന്ധവും പ്രസരിപ്പിച്ച ഈ ധന്യജീവിതം ലോകമൊട്ടാകെയുള്ള വിശ്വാസ സമൂഹത്തിന് അനുഗ്രഹ പുഷ്പങ്ങൾ വർഷിച്ചുകൊണ്ട് നിലനിൽക്കുന്നു. ചെറുപുഷ്പമേ കർമ്മലാരാമത്തിൻ സൂനമേ, കണ്ണീർ പൂക്കളെ ഏറ്റുവാങ്ങി സ്വർഗസുമങ്ങൾ പൊഴിക്കുമമ്മേ. ീതലിനെ പോലെ നിർമ്മലയായി സ്വർലോകം നേടിയ പുണ്യവതി, വൈതലിനെ പോലെ നിർമ്മലയായി സ്വർലോകം നേടിയ പുണ്യവതി, നീ ചെറുതാം പാദങ്ങൾ ഉൾകിടുവാൻ പുണയകിടണേ, നീ ചെറുതാം പാദങ്ങൾ ഇടുവാൻ തുണയകിടണേ. സ്യുവിലെ ചെറുപുഷ്പമേ കർമ്മലാരാമത്തിൻ സൂനമേ, കണ്ണീർ പൂക്കളെ ഏറ്റുവാങ്ങി സ്വർഗസുമങ്ങൾ പൊഴിക്കുമമ്മേ. സ്വന്തം കൊച്ചുറാണി മുള്ളുകൾക്കിടയിലെ റോസാപ്പൂവേ, നറുമണം പൊഴിച്ചു നീ ഞങ്ങളെ നയിക്കുക ദുരിതമാം ജീവിത സാഗരത്തിൽ. നറുമണം പൊഴിച്ചു നീ ഞങ്ങളെ നയിക്കുക ദുരിതമാം ജീവിത സാഗരത്തിൽ. വിശുദ്ധ ിയമവൾ സൗന്ദര്യദായികി വിശു
യേശുവിൻ പ്രിയമവൾ സൗന്ദര്യദായികി വിശുദ്ധയാ കൊച്ചുറാണി വിശ്വാസത്തിൻ സ്പർശമായി ലോകത്തിൻ ഭാഗ്യമായി മാറിയോളെ വിശ്വാസത്തിൻ സ്പർശമായി ലോകത്തിൻ ഭാഗ്യമായി മാറിയോളെ വിശുദ്ധിയിൽ വളർന്നവൾ ഞങ്ങളെ എന്നും വിശുദ്ധരാകുവാൻ ഭൂമിൽ വന്നു വിശുദ്ധിയിൽ വളർന്നവൾ ഞങ്ങളെ എന്നും വിശുദ്ധരാകുവാൻ ഭൂമിൽ വന്നു പർവീസയിൽ വാഴം പണി നീക്കുവേ സ്നേഹത്തിൻ ദീപമം ദിവ്യറാണി പരുദീസയിൽ വാഴം പണി നീക്കുവേ സ്നേഹത്തിൻ ദീപമം ദിവ്യറാണി യേശുവിൻ പ്രിയമവൾ സൗന്ദര്യദായികി വിശുദ്ധയാം കൊച്ചുറാണി യേശുവിൻ പ്രിയമവൾ സൗന്ദര്യദായികി വിശുദ്ധയാം കൊച്ചുറാണി സ്നേഹത്തിൻ പ്രതീക്ഷയായി ത്യാഗത്തിൻ സൂര്യമായി വിടർന്നവളെ സ്നേഹത്തിൻ പ്രതീക്ഷയായി ത്യാഗത്തിൻ സൂര്യമായി വിടർന്നവളെ സകലങ്ങളെ ഏറ്റുവാടിയവൾ ലോകത്തെ വാടാതെ കാത്തവൾ സകലങ്ങളെ ഏറ്റുവാടിയവൾ ലോകത്തെ വാടാതെ കാത്തവൾ പർവീസയിൽ വാഴം പണി നീക്കുവേ സ്നേഹത്തിൻ ദീപമം ദിവ്യറാണി പർവീസയിൽ വാഴം പണി നീക്കുവേ സ്നേഹത്തിൻ ദീപമം ദിവ്യറാണി യേശുവിൻ പ്രിയമവൾ സൗന്ദര്യദായികി വിശുദ്ധയാം കൊച്ചുറാണി യേശുവിൻ പ്രിയമവൾ സൗന്ദര്യദായികി വിശുദ്ധയാം കൊച്ചുറാണി വിശുദ്ധയാം കൊച്ചുറാണി roads and up in the clouds but I've always felt that something's missing that was until I found you right there in the crowd you came into my life and started a fire it made me feel like I could touch the sky oh there's nothing missing now that you're my desire now all I have to do is to make you mine cause I know a song